എവിടെ നിക്കണെന്ന് അറിയാം. ഴിഞ്ഞു പോകും ഈ മണലിക്കൂടെ, വെയിലായാലും മഴയായാലും അതോടെ തന്നെ അരച്ചാണ്. എന്തായാലും നല്ല ഭാര്യയാണ്. എന്ത് എന്ത് വേണോ മേടിക്കണോ മേടിക്കണോന്ന് വെച്ചാൽ ഒന്ന് മേടിക്കുന്ന പറയണ്ടി. പത്ത് മണിക്കൂർ യാത്ര ചെയ്തേണ്ടിയാണ്. ഹലോ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഡിസ. ഇപ്പൊ നമ്മൾ എവിടെ നിക്കണം എന്ന് അറിയാം. അതെ, നമ്മളെങ്ങനെ ഫൈനലി വേളാങ്കണ്ണി എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ എന്താ ചെയ്യുന്നറിയോ? ഇപ്പൊ ഇന്ന് എത്രാം തീയ? ഇന്ന് രണ്ടാം തീയതി. ഒന്നാം തീയതി രാത്രി ട്രെയിൻ കയറി. ഒന്നാം തീയതി രാത്രി, അതെ, ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച രാത്രി ട്രെയിൻ കയറി. പതിനൊന്നരക്ക് ചാലക്കുടിയിൽ നിന്ന് നാഗപട്ടണത്തേക്ക് ട്രെയിൻ കയറി. 10:30 എത്തി. അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് നേരെ ഹോട്ടൽ സീ ഗേറ്റ്. സീ ഗേറ്റിലേക്ക് എത്തി. അപ്പം പറഞ്ഞതനുസരിച്ചാണ് നമ്മള് ഹോട്ടൽ സീ ഗേറ്റ് എടുത്തത്. ഞങ്ങൾ സ്ലീപ്പർ ക്ലാസ്സിലാ വന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച്. അല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ ഇവളോട് ചോദിച്ചു എ സി എടുക്കണം സ്ലീപ്പർ ക്ലാസ് എടുക്കണം. അപ്പൊ അവള് പറഞ്ഞു എ സി ആകുമ്പോ ഡോറ് തുറക്കാൻ പറ്റില്ല, എനിക്ക് കാറ്റൊക്കെ കൊള്ളണം, അപ്പൊ നമുക്ക് സ്ലീപ്പർ ക്ലാസ് എടുത്താൽ മതി. ഞാൻ ശരിയെന്ന് പറഞ്ഞു. എന്റെ അപ്പം വിളിച്ചിട്ട് അവളെ ചീത്ത പറഞ്ഞുണ്ട്. എന്റെ അപ്പം പറഞ്ഞു ടിക്കറ്റ് റൂം ബുക്ക് ചെയ്തില്ലെന്ന് വെച്ചു. ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അപ്പം പറഞ്ഞു സീ ഗേറ്റ് അല്ലേ, അവിടെ സീ ഗേറ്റ് ഉണ്ട്, നല്ല റൂമൊക്കെ നോക്കിയിട്ട് ഇവിടെ ബുക്ക് ചെയ്ത് പോവാണ്ട് ചീത്ത വിളിയായിരുന്നു. ഇത് വേളാങ്കണ്ണിക്ക് വരാന്നുള്ളത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. എക്സാം മാറ്റി കാരണം നമ്മൾ പെട്ടെന്ന് എടുത്ത, അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ എക്സാം, ഇവളുടെ എക്സാം മാറ്റിയതിന്റെ പേരില് നമ്മൾ പെട്ടെന്നൊക്കെ ആക്കി. വേഗം ഒരു ഒറ്റ ദിവസം ഡിസൈഡ് ചെയ്ത് പിറ്റേ ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. തലേദിവസം ഞങ്ങൾ ചിന്തിച്ചു, പിറ്റേ ദിവസത്തേക്ക് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകുന്നു. അങ്ങനെ ടിക്കറ്റ്സ് ഉണ്ടായിരുന്നു. ഓഫ് സീസൺ ആണ്, തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് ടിക്കറ്റ്സ് അവൈലബിൾ ആയിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നേരെ സ്ലീപ്പർ ക്ലാസ് ബുക്ക് ചെയ്ത്. ഇപ്പൊ അപ്പം പറഞ്ഞ പോലെ തന്നെ ഇനി അപ്പന്റെ ഒരു സമാധാനം ഓരോ വേണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ സീ ഗേറ്റിലാണ്. അപ്പൊ പറഞ്ഞു എ സി റൂം ബുക്ക് ചെയ്യ, അവിടെ ഭയങ്കര ചൂടാണെന്നൊക്കെ പറഞ്ഞിട്ട്. ചൂടുണ്ട്, ഫ്രഷൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങണം, ഭക്ഷണം കഴിക്കണം, എനിക്ക് വിശക്കുന്നുണ്ട്. ഇന്നലെ രാത്രി കേറിയതാണ്, ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ കോഫി കുടിച്ചു. ട്രെയിനിന്നല്ല കോഫി കുടിച്ചേ, നമ്മള് സ്റ്റേഷനിന്ന കോഫി കുടിച്ചേ. സ്റ്റേഷനിൽ വണ്ടി നിർത്തിയപ്പോ ട്രെയിനിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാരെ നല്ല പിടിച്ചേ. അതാണ്, പക്ഷെ ട്രെയിനിന്റെ ഉള്ളിലത്തെ കോഫി അല്ല. എന്തായാലും കോഫി ട്രെയിനിലാണ് കുടിച്ചു. അതിന് ബാക്കി കാര്യങ്ങളൊക്കെ പോണ വഴി കാണിച്ചേ. പറയൂ, കണ്ടിട്ട് പേടിയാവുണ്ടല്ലേ? ഇവിടത്തെ വെയിലൊക്കെ നമുക്ക് നടക്കാൻ പറ്റിയ സുഖമില്ല, അത് കാരണം കൊണ്ടാണ്. ഞങ്ങളേ അതായത് ചെക്ക് ഇൻ ചെയ്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയേക്കാം. അതെ, ബസ് ചെക്ക് ഇൻ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാം. സൗണ്ട് കേക്കണ്ടാവൂലേ? റോട്ടിൽ കൂടെ നേരെ അങ്ങോട്ടേക്കാ പോണേ. അതെ, ഫുഡ് കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പള്ളിക്ക് ചുറ്റും തെണ്ടി തിരിയും. പള്ളിയിലേക്ക് ഇപ്പൊ കയറണ്ട, നീ വൈകിട്ട് കയറാം. ചിലപ്പോ വൈകിട്ട് കയറും, അല്ലെങ്കിൽ ചിലപ്പോ ഇപ്പൊ കയറും. വൈകിട്ട് എന്തായാലും ബീച്ചിന്റെ ഭാഗത്തേക്ക് ഒന്ന് പോണം. പിന്നെ അല്ലെങ്കിൽ കുർബാന ചിലപ്പോ നാളെ രാവിലെ ഇറങ്ങി കാണാം അല്ലേ. അപ്പൊ അങ്ങനെ വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോണ വഴി. ഇതെന്ത് നിന്നിട്ട് നീ കാണിച്ചു നിക്കണ പറഞ്ഞോലെ? ഇതാണ് ചാച്ചിരിക്കുള്ള വഴി. അതെ, നമ്മള് ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാം. ഓർഡർ ചെയ്തേക്കണെന്നുണ്ടെടി ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ വെജ് നൂഡിൽസ്, പിന്നെ മട്ടൻ കറി, ബീഫ്. ആൾക്ക് ബീഫ് കിട്ടാന്ന ഞാൻ പറഞ്ഞു. ബീഫ് ദൈവം ചോക്കി കിട്ടാന്ന് പറഞ്ഞിട്ടാണ്. അതെ, ഇവിടെ ബീഫ് കഴിച്ച പ്രശ്നം ആരും കഴിക്കില്ല. വന്നിട്ട് കഴിച്ചിട്ട് ഇവിടെ ഇറങ്ങാം അല്ലേ. അങ്ങനെ എന്റെ ചിക്കൻ ബിരിയാണി കഴിച്ചു. ചിക്കൻ ബിരിയാണിയില് ചിക്കൻ ഉണവ് കഴിച്ചിട്ടോ, ഞാൻ ചിക്കൻ കഴിച്ചില്ല. പിന്നെ മട്ടൻ ഇത്രണ്ട്, ബിരിയാണി കഴിച്ചു കഴിഞ്ഞു. നൂഡിൽസ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഇത്രയും കറി ബാക്കിയുള്ള ശരിക്ക് ഒരു പൊറോട്ടയും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് വിശപ്പിൻ്റെ അസുഖം കുറച്ച് കൂടുതലുള്ള ആളാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിൽ തിന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ്.
ഒരു പൊറോട്ടയും കൂടി വരും. ഒരു പൊറോട്ടയും കൂടി വന്നിട്ട് എന്നോട് ഞാൻ വിചാരിച്ചറിയോ തിന്നാനുള്ള മുറുക്കാന്ന് വിചാരിച്ചേ. എന്ത് മുറുക്കാണോ കണ്ടോ ഈ സാധനം ഞാൻ ആദ്യം മുറുക്കാന്ന് വെച്ചേ. പിന്നീട് മനസ്സിലായ തലയിലിടുന്ന സാധനം നിനക്ക് മനസ്സിലായോ എങ്ങനെ തിരിഞ്ഞേ? നിനക്കൊരു കാര്യം മനസ്സിലായി പോയി സാ, നമ്മള് നടന്നിടുന്ന എവിടെ എത്തിന്ന് മനസ്സിലായോ? അതാണ് വേളാങ്കണ്ണി പള്ളി. വേളാങ്കണ്ണിയില് തിരക്ക് വന്നതിന്റെ കാരണം അറിയില്ല. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ വന്നിട്ടുള്ളത്. ഞാൻ വന്ന് രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് സുനാമി വന്നു. സുനാമി വന്നു നമ്മളേ കറങ്ങി തിരിഞ്ഞ് പള്ളിന്റെ അടുത്തെത്തി. പക്ഷെ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ ചൂടും ഒടുക്കത്തെ വെയിലും. ഓടണം റൂമിലേക്ക്, ഓടണം റൂമിൽ പോയി കുറച്ചു നേരം കിടന്നുറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചു. വയറൊക്കെ അത്യാവശ്യം നിറഞ്ഞു. ചിക്കൻ ബിരിയാണിയും പൊറോട്ടയും കഴിച്ചു. ഇനി പോയിട്ട് നമുക്ക് വൈകുന്നേരം വരാം. കുറച്ച് ഫ്രൂട്ട്സും എന്തെങ്കിലും ചിപ്സ് എന്തെങ്കിലും കഴിച്ച് റൂമിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന് വിശക്കുമ്പോൾ ഇങ്ങനെ കഴിക്കും. അപ്പം നേരെ റൂമിലേക്ക് അല്ലേ? അന്ന് സുനാമി വന്നപ്പോഴേ പള്ളിയില് മാത്രം വെള്ളം കയറിയില്ല. അത് എല്ലാവർക്കും അറിയാവുന്നല്ലേ. പള്ളിയിലുള്ളിലേക്ക് മാത്രം വെള്ളം കയറിയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ കണ്ടു വരാത്തരം എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ സുനാമി കഴിഞ്ഞതിന് ശേഷം വന്നേക്കണേ. അപ്പൊ വാ നമുക്ക് റൂമിലേക്ക് വാ. റൂമിൽ പോയിട്ട് വൈകിട്ട് വരാം, അതായിരിക്കും നല്ലത്. നമ്മൾ ബീച്ചിലേക്കൊക്കെ പോവാം. ധാരാ അതാണ് വേളാങ്കണ്ണി പള്ളി. വേളാങ്കണ്ണി ഷ്രൈൻ എവിടെ? എല്ലാവർക്കും എല്ലാവർക്കും ഒരു പുതിയ അറിവായിരിക്കട്ടെ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അല്ല വേളാങ്കണ്ണിന്ന് ആയിരിക്കില്ല അത് എനിക്കറിയാം, പക്ഷെ എന്തിന്റെ പേരെന്ന് എനിക്കറിയില്ല. അറിയാത്തവർക്കൊക്കെ ഇത് ഷൈൻ ബസ് ലിക്ക. വേളാങ്കണ്ണി തിരുവീതികള് പള്ളിക്ക് അടുത്തുള്ള സ്ഥലങ്ങള്. അങ്ങനെ ഫൈനലി നമ്മുടെ റൂമിലേക്ക് എത്തിച്ചേർന്നു അല്ലേ. എന്താ ഒരു ഒരു സാധനം എടുത്തിട്ട് ഈ കുറച്ച് ഇറങ്ങി നിൽക്ക്. സെവനപ്പ് ഇതായിട്ട് നമ്മുടെ റൂമിന്റെ തലതിരിഞ്ഞാണ് വരാം. ഇതാ റൂമ് കുറിച്ച് എ സി ഇട്ടിട്ട് പോയ കാരണേ സുഖമായില്ല പിന്നെ സാറെ. എന്തിരാ അതെ നമ്മള് കിടന്നുറങ്ങിട്ട് ഒരു എത്ര മണിക്ക് എണീക്കണം വിചാരിച്ചെന്ന് അറിയാം. നാല് മണിക്ക് അലാമ വെച്ചു കിടന്ന് എണീക്ക്. പക്ഷെ എനിക്ക് കഴിഞ്ഞ ഇപ്പൊ ആറു മണിയായി. ഇനിയിപ്പോ എന്തായാലും ചുമ്മാ നടക്കണം പള്ളിയിൽ. അങ്ങോട്ട് പള്ളിയിൽ അങ്ങോട്ട് ചുമ്മാ നടക്കണം. അവിടെ ചുമ്മാ അല്ലെങ്കിൽ തിരിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വീട്ടി വരും. ശരിക്കും പള്ളിയിലോ ഇപ്പൊ കയറണ്ട പള്ളിയിലുള്ളിൽ. ആ നാളെ രാവിലെ കുർബാന ഇപ്പൊ പോയി നേർച്ച കഴിച്ചിട്ട് അല്ലേ രണ്ട് ബീച്ചിലേക്കൊക്കെ പോവാം. ഓക്കെ പിടിച്ച് ഓക്കെ തള്ളിക്ക് പോ. നീ ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്. ആ ഇങ്ങനെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മറ്റേ രണ്ടുപേരും കിട്ടുടി.
പള്ളിയുടെ സൈഡിലുള്ള പള്ളികളാണ് ഇതൊക്കെ. തിരക്ക് വലിയ തിരക്ക്. പള്ളി എന്ന് പറയുന്നത് അതാണ് പള്ളി. ഇതാണ് പള്ളി. ഇതാണ് വേളാങ്കണ്ണി പള്ളി അല്ലെ. സുനാമി വന്നതിന് ശേഷം പുതുക്കി പണിത പള്ളിയാണ് ഏത്? ഞാൻ വന്ന പുള്ളി പുള്ളി തന്നെയായിരുന്നു. നല്ല സ്കൈ ഒക്കെ വന്നിട്ടുണ്ടല്ലേ. തിരക്ക് കുറവാല്ലേ, വലിയ തിരക്കില്ല. തിരക്ക് കുറവാ ഇവിടുത്തെ. എനിക്ക് തോന്നുന്നു ലോക്കൽ ആയിട്ടുള്ള ഇവിടെയുള്ള ആൾക്കാരുകളാന്നുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല അല്ലേ. സുഖമാണ് ആൾക്കാർക്ക്. ആർക്കെങ്കിലൊക്കെ വരണം എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് വരാൻ പറ്റും അല്ലേ. അതായത് മറ്റേ ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ, സ്ലീപ്പർ ക്ലാസ്സിൽ ഞങ്ങൾ വന്നേ. എന്താ സുഖമാണ് യാർ. മറ്റേ എവിടെ ബസ് വരണേക്കാൾ സുഖമായിട്ട് നീണ്ട് നിവർന്ന് ഇങ്ങോട്ട് കിടന്നുറങ്ങാം. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ ടിക്കറ്റ് എടുക്കാം. റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ടിക്കറ്റ്. പൊന്നസേ എനിക്കിവിടെ നേർച്ചയുണ്ട്. എന്നിട്ടെന്നറിയോ, ഗ്ലാസ്സൊക്കെ ഊരണം. ഗ്ലാസ്സൊക്കെ ഊരിട്ടെ ഈ മണ്ണില്ലേ, ഇതി കൂടെ നടന്ന് ഏറ്റം വരെ മുട്ടുകുത്തി പോണം. 1 kilometer ഉള്ളു മുട്ടുകുത്തിട്ട്. സിമ്പിളാടി നടക്കല്ല മുട്ടുകുത്തി. അതായത് ഈ ബാക്കിൽ കാണുന്ന സാധനം ഇങ്ങോട്ട് ഈ ബാക്കിൽ കാണുന്ന ഫ്രണ്ടിൽ കുർബാന പള്ളി, കുർബാന കാണാനായിട്ട് സൗണ്ട് വരണേ. ഈ ബാക്കിൽ കാണുന്ന അത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിട്ട് പറഞ്ഞാൽ അറിയണം. ഒരു ഒത്തിരി ആൾക്കാരുണ്ടാവും ഇവിടെ നിട്ട് അവര് മുട്ടുത്തി അഴിഞ്ഞു പോകും ഈ മണലിക്കൂടെ. വെയിലായാലും മഴയായാലും അതോടത്ത് നേർച്ചയാണ്. ഇങ്ങോട്ട് നോക്കടി കൊരങ്ങത്തി ണ്ടോ പിന്നെ ഓരോരുത്തരും നടക്കണതാണ്ടാ, നിനക്ക് നടക്കണം തോന്നണ്ടാ. ഓ പിള്ളേരിലൊക്കെ എന്തിനു സ്പീഡിലാ പോണേ. ആരും ശ്രദ്ധിച്ചോ പൊന്നു സാ. എന്നിട്ടാ അതെ, അവിടുന്ന് പകുതി വരെ മണ്ണുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒക്കെ കണ്ടാ മണലൊന്നും ഇല്ല, ഒരു കുഷിൻ എഫക്റ്റ് ഒന്നും കിട്ടില്ല. എന്റെ പൊന്നു, ഇതേ ഞങ്ങ തന്നെ നടന്നിട്ട് ഇപ്പൊ എന്തോ പറയാ നടക്കണല്ലേ. പൊന്നസാ നമ്മളിപ്പോഴും അവിടെ എത്തിയിട്ടില്ല. എന്തോ നടന്ന എനിക്ക് എന്തായാലും 1 kilometer എന്തായാലും ഉണ്ട്. 1 kilometer നഗമനം നമുക്ക് നോക്കായിരുന്നു അല്ലേ വന്നപ്പോ. കണ്ടത് ഇതിവിടെയാണ്, ഇവിടെയാണ് നമ്മൾ എത്തിയേക്കണ. ഇവിടെ ഇതാണ് എന്റെ എൻഡ് അല്ലേ. ഇവിടെയാണ് ആൾക്കാർ, ഇവിടെ വരെയാണ് ആൾക്കാരിൽ വരാ. ഇതെന്താ ഒരു ചാപ്പ, എന്താണത്? അതാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഇത് അതിന്റെ ഉള്ളിലുണ്ടോ ഇതല്ലേ? അപ്പൊ നമ്മളിവിടുന്ന് പോവാട്ടോ. പിന്നെ ഞങ്ങള് കടലിന്റെ അങ്ങോട്ടേക്കാ പോണേ. കടലിന്റെ അവിടെ പോയി കറങ്ങി ചെലപ്പോ പള്ളിയിൽ കയറും, അല്ലെങ്കിൽ കടലിന്റെ അങ്ങോട്ട് കയറിട്ട് കുറച്ചേരം തന്നെ കഴിഞ്ഞ ഞാൻ റൂമില്. നാളെ കുർബാന എപ്പോഴാന്ന് ചോദിക്കണം കറക്റ്റ്. എത്ര മണിക്കാ? എപ്പോഴും കുർബാനയാണ്. മലയാളം കുർബാന ഉണ്ടെന്ന് തോന്നുന്നു. 9 o'clock അങ്ങനെ രാവിലെ അല്ലേ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ട് ആ കുർബാനയ്ക്ക് പോകണം. അങ്ങനെയാണ് പ്ലാൻ. ഇതെന്നിട്ടൊക്കെ അറിയാം പൊന്നു സാ. ഇതും ഇപ്പുറത്തും കണ്ട, എല്ലാവരുടെയും കണ്ട. ഒരു സൈഡിൽ 7 ഇപ്പുറം സൈഡിൽ 7. അങ്ങനെയാണോ? 3, 4, 5, 6, 7. എനിക്ക് തോന്നുന്നു 2 sides 14 സ്ഥലം ഉണ്ടെന്നുണ്ട്. അതെ ഉണ്ടാവിടി. 2, 3, 4, 5, 6. എന്തായാലും ഒരു സൈഡിൽ എന്തായാലും 14 ഉണ്ടാവും. 2 sides കൂടിയിട്ടല്ല 14. ഈ സംഭവം ഇപ്പൊ ചെയ്യണത് പിന്നെയും ഓക്കെ എന്ന് വിചാരിക്കാം. അതായത് വൈകുന്നേരമായി, വെയിലില്ല. അത് മറിച്ച് രാവിലെ ഉച്ച സമയത്തൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ ഈ മണ്ണ് വെയില് കൊണ്ട് ചുട്ടുപഴുത്ത് കിടക്കായിരിക്കും. അതിന്റെ പിന്നാലെയാണ് അവര് മുട്ട. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോ ഇത്ര ആൾക്കാരുണ്ടായില്ല കേട്ടോ. ഇത്രയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നില്ല, എന്നാലും ചെയ്യാനുണ്ടായിരുന്നു. ഓ
ആ സമയത്ത് കാലും കാലും താഴെ നിന്നുള്ള ചൂടും മേളിൽ നിന്നുള്ള ചൂടും ഓഫ് തവിട്ട് പൊട്ടിയാവും. രക്ഷയില്ല, മണൽത്തെരലല്ലേ, കാലൊക്കെ പൊട്ടി തുടങ്ങി കഴിഞ്ഞപ്പോ പിന്നെ അതിന്റെ ഉള്ളിലേക്ക് മണൽത്തെരൽ ഇങ്ങനെ കേറുമ്പോ ഓഹ് അൺസൈക്കബിൾ. നിന്നെ നടത്തി, ഞാൻ അടുത്ത പ്രാവശ്യം നേരച്ച് നേരാൻ പോവാ, നിന്നെ നടത്തി വേണ്ടിട്ട് വെറുതെ രസം. വേളാങ്കണ്ണി പള്ളി തമിഴിലെ കുർബാന ഉണ്ട്, രാവിലെ ആണ് 9 മണി, രാവിലെ 9 മണി. നല്ല കാറ്റുണ്ടല്ലേ, നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല രസം. ഒക്കെ എങ്ങടാ ഓടി പോണേ മോളൂസെ, ശരവണ ഭവൻ ഉണ്ടോ ഇവിടെ? എന്തിനാന്ന് പറയാ, ഞാനിതൊക്കെ എടുക്കണേ. കൊറേ ആൾക്കാര് കൊറേ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടാവും പണ്ട്, പിന്നെ വരാൻ പറ്റിണ്ടാവില്ല. അപ്പൊ അവർക്കൊക്കെ ഈ സ്ഥലമൊക്കെ കാണുമ്പോ രസായിരിക്കും. എത്ര കൊല്ലം? 17 കൊല്ലം മുതൽ വന്നേ. ഞാനും വന്നിട്ട് കൊറേ, എന്തായാലും 10 വർഷം മേളുണ്ട്. പക്ഷെ ആ സ്ഥലമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, ഈ സ്ഥലമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അതാ പറഞ്ഞു, എന്റെ അറിവില് ബീച്ച് ഇവിടുന്ന് റൈറ്റ് ആണ്, പോയി നോക്കി നോക്കാം. പഴുത്ത ചക്കട മണല്ലേ, ആ അതെ ഇവിടെയാണ്. ഞാൻ പറഞ്ഞില്ലേ തല കാത് കുത്തണ്ടല്ലോ, മനുഷ്യന്റെ കാത് കുത്തണ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ വഴി ലാസ്റ്റാണ് ബീച്ച്. നീ പോയിട്ടുണ്ടോ അവിടെ വന്നിട്ട് ബീച്ചിലേക്ക്? നിനക്ക് വഴി ഓർമ്മയില്ലേ? ഞാന് വന്നത് കൊറേ ആയി, കൊറേ നാളെ മുമ്പാ. കേടി ചക്ക ഉണ്ടോ അവിടെ? ചക്ക ഇവിടെ ഉണ്ടാവോ? എവിടെ? തമിഴ്നാട്ടിലുണ്ടാവോ ചക്ക? നമ്മളവിടെ നിന്ന് കൊണ്ടുവരാണോ? അതേടി ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. ഇതിന്റെ ലാസ്റ്റ് മറ്റേ ഇതൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് എനിക്കറിയാം. മീൻ വറുത്തത്, മീനൊക്കെ ഇങ്ങനെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടാവും. നിനക്ക് ഓർക്കണ്ട? നീ ഓർക്കണ്ടേ? ഞാൻ ഓർക്കണ്ട്. മീനൊക്കെ ഉണ്ടല്ലോ മസാല പുരട്ടി വെച്ചിട്ടുണ്ടാവും, അതൊക്കെ ലൈവായിട്ട് ഫ്രഷ് ചെയ്ത് ഫ്രഷ് ആയിട്ട് വറുത്തരും. കപ്പലുണ്ടോ? വെള്ളം തായിക്കും. നിങ്ങളിത് കപ്പലണ്ടി മേടിച്ചു, നഗടിയുടെ എങ്ങനെയുണ്ട്? നിങ്ങളുടെ എങ്ങനെയുണ്ട്? കുറച്ചും കൂടി ഇട്, രസണ്ടാ? അതൊക്കെ ബീച്ച് എത്തി, ബീച്ചിൻ്റെതായ ഒരു കാറ്റടിക്കണല്ലേ. കൊല്ല കേട്ടോ, കൊല്ല. ബീച്ച് ടാറ്റൂസ്, ടാറ്റൂ അടിക്കണ്ടേ. ദാ കാണുന്നതാണ് ബീച്ച് കണ്ട, തരമാല വരണ കണ്ട, അതാണ് ബീച്ച്. കാറ്റുണ്ട് പക്ഷെ പൊട്ട ബീച്ചാണെന്ന് പറയണു. ശരിയാട്ടോ, അല്ല ഞാൻ പറയണ പൊട്ട ബീച്ചാണ്. പൊട്ട ബീച്ചാ, അത്രയ്ക്ക് വലിയ നീറ്റ്നെസ് ഒന്നും ഇല്ല എന്നാണ് എന്റെ അറിവ്. പിന്നെ ഇരുട്ടായി. അല്ലടി ഇത്രയ്ക്ക് അടുത്തായിരുന്നില്ല കേട്ടോ ബീച്ച്, ഇത്ര അടുത്തായിരുന്നില്ല. അതായത് ഈ ഇവിടെ മര ഇറങ്ങിയിട്ട് കുറച്ചും കൂടി സ്ലോപ്പൊക്കെ ഉണ്ടായിരുന്നു എന്റെ ഓർമ്മയില്. കുറച്ചും കൂടി അങ്ങോട്ട് ഇവിടെ സ്പേസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ തൊട്ടടുത്തല്ലേ ബീച്ച്, അങ്ങനെ ആയിരുന്നില്ല. സുനാമിക്ക് ശേഷമാണ് ഞാൻ വന്നത്, അപ്പോഴും അങ്ങനെയായിരുന്നു. പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് പിന്നെയും കടലും ഇങ്ങോട്ട് അടുത്തേക്കായതായിരിക്കും. ഇപ്പോഴത്തെ ഇതനുസരിച്ച് കൊച്ചി സൗത്ത് റെയിൽവേ സ്റ്റേഷനൊക്കെ കുറച്ചധികം വർഷങ്ങൾ കഴിയുമ്പോൾ കടലിൻ്റെ അടിയിലാവും. അടുത്തേക്ക് വെള്ളം വന്നു, കടല് കയറി കയറി വരാട്ടോ. കടല് രാത്രി ആകുമ്പോ കേറി വരും. മറ്റേ ഇത് കേട്ടിട്ടില്ലേ നീ? എന്റെ പൊന്നി ഇത്രക്കായി വെള്ളം, നീ കടയുടെ അങ്ങോട്ടൊക്കെ വെള്ളം കയറി വന്നു. മറ്റേ വേലി ഏറ്റവും വേലി ഇറക്കം കേട്ടിട്ടുണ്ട നീ? അത് ഇതാണ് സംഭവം, വെള്ളം കയറി കയറി വരാല്ലേ. തടുത്തെത്തിയില്ല പറഞ്ഞ പോലെ, അവരുടെ കടയിലേക്ക് തോന്നൂല വെള്ളം. നീ കയറി കയറി വരും. ഇതെന്തെങ്കിലും കഴിക്കണ്ട, പാനിപ്പൂരി ബജി. നീ സാധാരണ ഇങ്ങനെ നല്ലല്ലോ പറയാറ്.
പിന്നെ എന്തെങ്കിലും ഒന്നും വേണ്ടെന്ന് വേണ്ടെന്ന് പറയണേ. നമ്മൾ തിരിച്ചു പോവാ അല്ലേ? തിരിച്ച് ജ്യൂസ് കുടിച്ചില്ല, ജ്യൂസ് കുടിക്കണം. അല്ല, ജ്യൂസ് കുടിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ടാണോ പോണേ? നീ പിന്നെ ഫുഡ് കഴിക്കാൻ ഇറങ്ങണ്ട. ജ്യൂസ് കുടിച്ച് ഫുഡ് കഴിച്ചിട്ട് തോന്നിക്കുവാ, അതായിരിക്കും നല്ലത്. നമ്മള് ഫൈനലി ജ്യൂസ് കുടിക്കാനെത്തി. രണ്ട് മൂന്ന് ജ്യൂസ് ഇത് ലസ്സി ഷോപ്പ് മതി. എന്തൊക്കെ ചോദിക്കണേ? ജിഗർദണ്ടയോ? അങ്ങനെ സിനിമയിൽ കേട്ടിട്ടുണ്ട്. ജിഗർദണ്ഡ മിൽക്ക് അല്ലേ? ഏ സിനിമയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും നല്ല ഭാര്യയാണ്. എന്ത് വേണോ മേടിക്കണോ മേടിക്കണോന്ന് വെച്ചാൽ ഒന്ന് മേടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. മാല മേടിക്കണോ, കൊന്ത മേടിക്കണോ, മോതിരങ്ങള് മേടിക്കണോ, മെഴുകുതിരി മേടിക്കണോ? അല്ല, എന്ത് ചോദിച്ചാലും ഇള് വേണ്ട വേണ്ടെന്ന് പറയണേ. എന്താ പറ്റിയ എനിക്ക് അറിഞ്ഞോട്ടെ, സാധാരണ ഇങ്ങനെ പറയാറില്ല. ഇപ്പൊ കേക്കില്ല, നീ പറഞ്ഞ ഹോളി ഓയില് അനൗൺസ്മെന്റ് ഇപ്പൊ വിളിച്ചു പറഞ്ഞു നാളെ 9 മണിക്ക് കുർബാന ഉണ്ട്. അല്ല, ഞാൻ കാര്യം പറഞ്ഞേ, 9 മണിക്ക് എണീക്കാം നമ്മള്. എണീക്കോ? 7:30 എട്ടാളാണ്. 8:30 ഫുഡൊക്കെ കഴിച്ച് പള്ളി കേട്ടാ പറഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു, ബാക്കിയത്തെ വീഡിയോ നാളെ. ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടായിരിക്കും നെക്സ്റ്റ് വീഡിയോ. അതായത് നെക്സ്റ്റ് വീഡിയോയില് നമ്മൾ ഇതിന്റെ പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ പോകണതും രാവിലെ എണീക്കണതും പിന്നെ ഇവിടുത്തെ കറങ്ങണതും ഭക്ഷണം കഴിക്കണതും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണതും ട്രെയിൻ കയറി വീട്ടിലേക്ക് പോകണതും അതായിരിക്കും രണ്ടാമത്തെ വീഡിയോ. ഇത് ഫസ്റ്റ് വീഡിയോ. അപ്പൊ ഈ ഫസ്റ്റ് വീഡിയോ ഇവിടെ വെച്ച് തീരാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. തമിഴ് പറയാല്ലേ, വേളാങ്കണ്ണിലല്ലേ, അപ്പൊ തമിഴില് പേശിക്കാം. അപ്പൊ ഇന്ത വീഡിയോ ഉങ്ങൾക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് പണ്ണുങ്ക, ഷെയർ പണ്ണുങ്ക, സബ്സ്ക്രൈബ് പണ്ണുങ്ക. ഇഷ്ടപ്പെടാണെങ്കിൽ തമിഴ് എന്നിട്ട് സബ്സ്ക്രൈബ് പണ്ണുങ്ക, ലൈക്ക് പണ്ണുങ്ക. അതുക്കപ്പുറം ഇൻസ്റ്റാഗ്രാം കൂടി ഇർക്ക്, അത് കൂടി ഫോളോ പണ്ണുങ്ക. നാളെ കാണാം, നെക്സ്റ്റ് വീഡിയോ കാണാം. ഇന്നും പാക്കലാം. അതുവരേക്കും നന്ദി, വണക്കം. ഇങ്ങനെ ഇതായിട്ട്